ഹലോ, ഇനി ഞാൻ വന്നിട്ടുള്ളത് ബക്രീദ് സ്പെഷ്യൽ ഹൈദരാബാദി സ്പെഷ്യൽ ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് എത്തിയിട്ട് വേൾഡ് ഫേമസ് ഹൈദരാബാദി ബിരിയാണിയാണ് കേട്ടോ ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബിരിയാണി ദം ചെയ്യുന്ന പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ചിക്കനും മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. ഒരു വലിയ നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മളിതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഗരം മസാല 1/2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഗരം മസാലയോ അല്ലെങ്കിൽ ബിരിയാണി മസാലയോ ചേർക്കാം. ഇനി ഇതിലേക്ക് 5 ഏലക്ക, 5 ഗ്രാമ്പു, പിന്നെ 3 ചെറിയ കഷ്ണം കറുവപ്പട്ടെ, 1/2 ടീസ്പൂൺ സജീരകമാണ് ഇട്ടുകൊടുക്കുന്നത്. അത്യാവശ്യം മസാലയൊക്കെ ഉള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഹൈദരാബാദി ബിരിയാണി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചെറുതായി കട്ട് ചെയ്ത മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചി ചതച്ചതാണ്. 5 പച്ചമുളകാണ് കേട്ടോ ഞാൻ ചതച്ചെടുത്തത്. പിന്നെ 1/2 കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലിയും കൂടി കൂട്ടി അരച്ചതാണ്. പിന്നെ ഹൈദരാബാദി ബിരിയാണിയുടെ പ്രത്യേകത തൈര് ധാരാളം ചേർക്കും കേട്ടോ. 1 കിലോ ചിക്കനിലേക്ക് ഇപ്പോൾ 400 ഗ്രാം തൈരാണ് ചേർത്തത്. അതായത് നമ്മൾ ഒരു 1/2 ലിറ്ററിൻ്റെ പാക്കറ്റ് വാങ്ങുമല്ലോ, അതിൽ നിന്ന് കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാനിവിടെ 1/2 കപ്പ് ചൂട് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സഫ്രോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുങ്കുമപ്പൂ പാലിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഹൈദരാബാദി ബിരിയാണിയിൽ ചേർക്കൂട്ടോ. അത് ഹൈദരാബാദി ബിരിയാണിയുടെ മറ്റൊരു പ്രത്യേകതയാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിൽ ഇനി സവാള വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു കടായിൽ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 മീഡിയം വലിപ്പത്തിലുള്ള സവാള സ്ലൈസ് ചെയ്തതാണ് ഇട്ടുകൊടുക്കുന്നത്. സാധാരണ നമ്മൾ ബിരിയാണിയിൽ സവാള വഴറ്റിയിട്ടാണല്ലോ ഇടൽ, പക്ഷേ ഹൈദരാബാദി ബിരിയാണിയിൽ സവാള ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ വറുത്തിട്ടാണ് കേട്ടോ അവർ ചേർക്കുക. അതുപോലെ സവാള വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. കണ്ടോ സവാള നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സവാള നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. നമ്മൾ സാധാരണ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സവാള വറുത്തത് ചേർക്കാറ്. പക്ഷേ ഹൈദരാബാദി ബിരിയാണിയിൽ അവർ മസാലയ്ക്ക് വേണ്ടിയിട്ട് സവാള വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സവാള വറുത്തെടുത്തത് ഈ മസാലയിലേക്ക് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ബിരിയാണി ദം ചെയ്യുമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സവാള ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് 1 കപ്പ് ഓയിൽ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചുകൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ പാലിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ സഫ്രോണ്, അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 1/2 ഭാഗം മാത്രമേ ഞാനിപ്പോൾ ചേർക്കുന്നുള്ളൂ. ബാക്കി ഭാഗം നമുക്ക് ബിരിയാണി ദം ചെയ്യുമ്പോൾ ചോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചുകൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ മസാലയിലും സഫ്രോണിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർക്കുന്നത്. ഇനി നമുക്കിത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ചുരുങ്ങിയത് കേട്ടോ 2 മണിക്കൂർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സല്ല വൈറ്റ് ബസ്മതി റൈസ് 1 കിലോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ഇത് കുതിർക്കാൻ വെക്കുകയാണ്. 1/4 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെക്കുക. ഞാനിപ്പോൾ 1 മണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കുതിർന്ന് കിട്ടിയാൽ പിന്നെ വേവിക്കാൻ എളുപ്പമാണ്. അപ്പോൾ റൈസ് വേവിക്കാനുള്ള വെള്ളം ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 നാരങ്ങയുടെ പകുതി നീരാണ് ചേർക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം റൈസ് ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. റൈസ് നമ്മൾ വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ 1 ചെറിയ കഷ്ണം കറുവപ്പട്ട, 4 ഗ്രാമ്പു, 4 ഏലക്ക, പിന്നെ 1 ടീസ്പൂൺ സജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഹൈദരാബാദി ബിരിയാണിയുടെ മറ്റൊരു പ്രത്യേകത അവർ ധാരാളം സജീരകം ചേർക്കൂട്ടോ. ഞാനിപ്പോൾ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതുപോലെ അത്യാവശ്യം സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട് അവർ. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 5 മിനിറ്റ് തന്നെ തിളപ്പിച്ചാൽ തന്നെ നമ്മുടെ റൈസ് പകുതി വെന്ത് കിട്ടുട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് പകുതി മാത്രം വേവിച്ചെടുത്താൽ മതി, ബാക്കി നമ്മൾ ദമ്മിടുമ്പോഴാണ് റൈസ് വേവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. കണ്ടോ നമ്മുടെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. പകുതി മാത്രം വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് റൈസ് ഊറ്റിയെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പകുതി മാത്രം ചോറ് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ അത്. 1 മണിക്കൂറായി ഇപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഇനി വേവിച്ചു വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കുന്നില്ല കേട്ടോ, ദമ്മിടുമ്പോഴാണ് നമ്മുടെ ചിക്കനും വെന്ത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുക. അല്ലാതെ നമ്മൾ ആദ്യം ചിക്കൻ മസാല ഒന്നും വഴറ്റിയിട്ടൊന്നുമല്ല. അപ്പോൾ നമ്മൾ കുറച്ച് റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും സവാള വറുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുക്കുക.
ചിക്കൻ വേവിക്കാതെ ദം ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മൾ റൈസ് പകുതി മാത്രം വേവിച്ചത്, എന്നിട്ടാണ് നമ്മൾ ദം ചെയ്യുന്നത്. നമ്മൾ സുർബിയാൻ ബിരിയാണിയൊക്കെ അങ്ങനെ തന്നെയാണല്ലേ ഉണ്ടാക്കിയിരുന്നത്, ചിക്കൻ ആദ്യം വേവിക്കാതെ. അപ്പോൾ നമ്മൾ സഫ്രോണ് പാലിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ബാക്കിയുള്ള ഭാഗം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് റൈസിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടും. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും കൂടെ റൈസിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള സവാള, പിന്നെ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും അവർ യൂസ് ചെയ്യൂല കേട്ടോ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്, ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദം ചെയ്യുമ്പോൾ നെയ്യൊന്ന് മെൽറ്റായിട്ട് കിട്ടിക്കോളും. ഇനി നമ്മൾ ആവി പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിൽവർ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യണം കേട്ടോ. ആവി ഒട്ടും പുറത്ത് പോകരുത്, നമ്മൾ ദം ചെയ്തിട്ടാണ് ബിരിയാണി വേവിക്കുന്നത്. ഇനി നമ്മളിത് ദം ചെയ്യുന്ന രീതിയാണ് കേട്ടോ പ്രത്യേകത. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇത് വേവിക്കുന്നത്. നമ്മുടെ ചിക്കനും വേവണമല്ലോ, 5 മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുക. അപ്പോൾ 5 മിനിറ്റ് നമ്മൾ ടൈം നോക്കി വെക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ ഉടനെ ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വെക്കുക. നമ്മൾ ടൈം കറക്റ്റായിട്ട് നോക്കണം കേട്ടോ, അപ്പോഴാണ് നമ്മുടെ ബിരിയാണി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെമ്പ് അടുപ്പിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അടുപ്പിലേക്ക് ഇതുപോലെ ഒരു പഴയ തട്ടോ പാത്രമോ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ചൂടായിട്ട് അതിൻ്റെ മുകളിലേക്ക് ചെമ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറഞ്ഞ തീയിൽ 30 മുതൽ 40 മിനിറ്റ് വരെ ഒന്ന് ദം ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ 40 മിനിറ്റ് ദം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ദമ്മായിട്ടുണ്ട്. നമ്മൾ ഒട്ടും വേവിക്കാതെയാണ് ചിക്കനൊക്കെ ദം ചെയ്യാൻ വെച്ചത്, അതുപോലെ റൈസ് പകുതിയാണ് വെച്ചത്. എന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റൈസൊക്കെ കുക്കായിട്ടുണ്ട്, കണ്ടില്ലേ, പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനി ചിക്കനൊന്ന് വെന്തോന്ന് നോക്കണം. അപ്പോൾ ജസ്റ്റ് നമുക്കിതിൽ നിന്നും എടുത്ത് നോക്കാം. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആവുന്ന പരുവത്തിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അടി പിടിക്കുന്ന പേടിയൊന്നും വേണ്ട, നമ്മുടെ മസാലയിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി മസാല റൈസും ചിക്കനൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ബിരിയാണി സെർവ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പമാണ് കേട്ടോ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയാണ് ഹൈദരാബാദി ബിരിയാണി. അപ്പോൾ ഞാനും ഒന്ന് ഈ പെരുന്നാളിൽ ഉണ്ടാക്കി നോക്കിയതാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ ഹൈദരാബാദി. അപ്പോൾ ഹൈദരാബാദി ബിരിയാണി ഇഷ്ടമായിന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.